എല്ലാ കൂട്ടുകാർക്കും ചുറ്റുപാത്രം കുക്കിംഗ് ബ്ലോഗിലേക്ക് ഒരു വലിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ബിരിയാണിയുടെ ഒക്കെ ഒപ്പം പണ്ട് നമ്മുടെയൊക്കെ നാട്ടിൽ ഉണ്ടാക്കിയിരുന്ന ഒരു സ്റ്റൈലിലുള്ള ഒരു ചിക്കൻ മസാലയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചിക്കനെ വറുത്തിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അരി ചോറും ചിക്കനും സെപ്പറേറ്റ് വെക്കുന്നുണ്ട്. ഞാൻ ബിരിയാണി ജൂലൈ 7 വേൾഡ് ബിരിയാണി ഡേടാന്നൊരു റൈസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ ഇതുപോലെയാണ് ചിക്കൻ വേറെയും റൈസ് ആ റൈസുമാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചിക്കൻ്റെ റെസിപ്പിയാണെന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചിക്കനെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നോർമൽ മസാല ചേർത്തിട്ടാണ് വറുക്കുന്നത്. ഒരു 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് ചതച്ചത്, ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് ഓയിലും കൂടി മിക്സ് ചെയ്തിട്ട്, ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം, ഓയിലും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് 1-2 ടീസ്പൂൺ മതി ഓയിൽ, നന്നായിട്ട് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ ഒരു 1/2 അവർ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം. അതിനുശേഷം ഇതിനെ ഒരുപാട് എണ്ണയിൽ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുകയല്ല നമ്മൾ. നമുക്ക് ഈ ചിക്കൻ മസാല ഉണ്ടാക്കാൻ ആവശ്യത്തിനുള്ള എണ്ണയാണ് നമ്മൾ എടുക്കണുള്ളൂ. അതിൽ തന്നെ ഇതിനെ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. എന്നിട്ടാണ് നമ്മൾ മസാല തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിനൊന്ന് പുരട്ടിയിട്ട് നമുക്ക് 1/2 മണിക്കൂർ സെറ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഈ സൈസിലുള്ള 4 ഒണിയനാണ് എടുത്തിരിക്കുന്നത്. തക്കാളി അതിൻ്റെ പകുതി 2 എടുത്തിട്ടുണ്ട്. ഒരുപാട് തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ മസാല ഇങ്ങനെ ഒരു കുഴഞ്ഞ പരുവത്തിലായി പോവും. അപ്പോൾ അതുകൊണ്ട് തക്കാളി ഒണിയനെക്കാട്ടിലും കുറവെടുക്കണം. പിന്നെ വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇത് നമുക്ക് ക്രഷ് ചെയ്തെടുക്കണം. ഇഞ്ചിനെക്കാട്ടിലും കുറച്ച് കൂടുതൽ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പച്ചമുളക് നിങ്ങളുടെ എരിവനുസരിച്ചിട്ട് എടുത്തോളൂ. അപ്പോൾ ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം, ഇതിനെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോഴേക്കും നമുക്ക് ചിക്കനും വറുക്കാൻ വയ്ക്കാം. കുറച്ചായിട്ടാണ് ഞാൻ വറുത്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒപ്പം ഇതും അരിഞ്ഞെടുക്കാം. ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാക്കി വന്ന എണ്ണയിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ചീരക ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. ഇനി ഇതിനകത്തേക്ക് 1 നുള്ള് ഉലുവപ്പൊടി, ഉലുവപ്പൊടി ഒരുപാട് ഇടണ്ട, 1 നുള്ള് ഉലുവപ്പൊടി. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് കിടക്കുന്ന കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചേക്കണേ. നമ്മൾ അരിഞ്ഞെടുത്ത ഒനിയൻ ഉണ്ടല്ലോ, ഒനിയൻ അങ്ങനെ തന്നെ ഇതിനകത്തേക്ക് പോകും. ഒരു വിധം കളറ് മാറി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഇതിനകത്തേക്ക് ചതച്ച് വെച്ചേക്കണ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കിയാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ ഞാനിതൊരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനു വേണ്ടി ചേർത്തിട്ടൊന്ന് നന്നായിട്ട് വഴറ്റുക. ആ വെളുത്തുള്ളി ഇഞ്ചിയുടെ ഒക്കെ പച്ചമുളക് മാറുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടികൾ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്, അതിൽ നമ്മൾ 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതിൽ 2 ടേബിൾ സ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറും അതേ അളവിൽ തന്നെ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. മസാലപ്പൊടി നിങ്ങളുടെ ഇതനുസരിച്ചിട്ട് മാറ്റം വരുത്താം. അപ്പോൾ ഈ പൊടിയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമുളക് മാറുന്ന വരെ നന്നായിട്ട് വഴറ്റിയിട്ട് വേണം തക്കാളി ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊടി വഴറ്റിയെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. പൊടികളൊന്ന് മൂത്ത് വന്നപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തു. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിനെ ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് തക്കാളി ഒന്ന് ഉടയണ വരെ വേവിച്ചെടുക്കാം. നമ്മൾ ചേർത്ത തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നു. ഞാൻ അതിനകത്തേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കുക. ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും പിന്നെ കുറച്ച് മസാലപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിനു മുന്നേ കാണിച്ചിട്ടുണ്ട് വീഡിയോ, ഗരം മസാലയുടെ, അല്ല ബിരിയാണി മസാലയുടെ ആ മസാലയാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതും പിന്നെ കുറച്ച് കുരുമുളകും ഏലക്കയും കൂടി ചേർത്ത് പൊടിച്ചതാണ്. അത് ഓപ്ഷണലാണ്, പക്ഷേ ഏലക്ക കുറച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഈ ചിക്കന്. അപ്പോൾ ഏലക്ക 5 ഏലക്കയും 10 കുരുമുളകും കൂടി ഞാൻ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഓൾറെഡി നമ്മൾ കുരുമുളക് കൂടി അതിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിള വരുമ്പോൾ നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ ആ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ആ ഗ്രേവിയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് നമുക്ക് കുറച്ച് നേരം ഒന്ന് അതിനൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ചിക്കൻ കുറച്ചും കൂടി സോഫ്റ്റ് ആവുകയും ചെയ്യും, നന്നായിട്ട് ആ ഗ്രേവി പിടിക്കുകയും ചെയ്യും. ഞാൻ ഇതിനകത്തേക്ക് 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, നമ്മുടെ ബിരിയാണി മസാല പൊടിച്ചതും, പിന്നെ കുറച്ച് കുരുമുളകും ഏലക്ക പൊടിച്ചതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളിനകത്ത് വേറെ ഗരം മസാലകളൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് 1/2 ടേബിൾ സ്പൂൺ എടുത്തേക്കണം കേട്ടോ. നിങ്ങൾ വറക്കുമ്പോൾ ഗരം മസാല ചേർക്കണ്ടെങ്കിൽ അത്രയും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി ഇതിനെ മൂടി വയ്ക്കാം.
കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിനൊന്ന് മൂടി കൊടുക്കാം. അപ്പോൾ ഗ്രേവി നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. കാരണം നമ്മൾ ഓൾറെഡി ഗ്രേവിയിലും ചിക്കനിലൊക്കെ ഉപ്പിട്ടേക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഉപ്പ് വാരി ഇട്ട് കഴിഞ്ഞാൽ കൂടുതലായി പോകും. അതുകൊണ്ട് ഒന്ന് തിളച്ചൊന്ന് മിക്സായിട്ട് വരട്ടെ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് തിളപ്പിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഫ്രൈ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്, ബിരിയാണി മസാല. ഞാൻ എന്താ ഇതുപോലെ ഇങ്ങനെ ഒരു പൊതിഞ്ഞ രീതിയിലാണ് ഇതിന് ഓഫ് ചെയ്യണേ. ഇത് ഇരുന്ന് കുറച്ചും കൂടി ഒന്ന് വറ്റി വരും. ഇതുണ്ടിനെ അപ്പോൾ ഇതിനകത്തേക്ക് മല്ലിയുടെ ഇലയും പുതിനയുടെ ഇലയും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് അതനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ശരിക്കും ഇത് ബിരിയാണിയുടെ കൂടെ കഴിക്കണതുകൊണ്ട് തന്നെ നമ്മൾ ഓൾറെഡി ആ ബിരിയാണിയുടെ റൈസിലൊക്കെ മല്ലിയുടെ ഇലയും പുതിനയുടെ ഇലയും ഇടും. അപ്പോൾ ഇതിലിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഒരു നാടൻ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ കാണിച്ചത്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് അതുകൂടി ആഡ് ചെയ്യാം. ഉപ്പൊക്കെ നോക്കുക, ഉപ്പ് ആവശ്യം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.